ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. മനുഷ്യരാശിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത യേശുക്രിസ്തുവിൻ്റെ സ്മരണ പുതുക്കുന്ന ദിവസമാണിത്. അശരണർക്കും രോഗികൾക്കും പീഡിതർക്കും ആശ്വാസത്തിൻ്റെ ലേപനം പെട്ടെന്താണ് ആ ഓർമ്മകൾ. കോവിഡും മറ്റ് ദുരിതങ്ങളും വേട്ടയാടുന്ന മാനവരാശിക്ക് ഇടവേളകളില്ലാതെ പ്രവർത്തിക്കുന്നതിനുള്ള ഈ മാനവരാശിക്ക് വേണ്ടി ഇടവേളകളില്ലാതെ പ്രവർത്തിക്കുന്നതിനുള്ള ഊർജം പകരുന്നതാകട്ടെ ആ ത്യാഗസ്മരണ. രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ദിവസം ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യമായി ഇന്ത്യ വീണ്ടും മാറിയിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ കോവിഡിൻ്റെ രണ്ടാം തരംഗം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രോഗികളുടെ എണ്ണത്തിൽ വലിയ കുറവ് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നാം കൂടുതൽ ശ്രദ്ധ കാട്ടേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ രോഗബാധിതരല്ലാത്ത ആളുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ രോഗവ്യാപനമുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് അടുത്ത തരംഗം ആരംഭിക്കുന്നതിന് മുൻപ് പരമാവധി പേർക്ക് വാക്സിൻ നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വാക്സിൻ വിതരണം ചെയ്യപ്പെടുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. രോഗവ്യാപനം ഇനിയും കൂടുന്നതിന് മുൻപ് പരമാവധി ആളുകൾ വാക്സിൻ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ത്രിപുരയിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് അട്ടിമറി കേരളത്തിൽ ആവർത്തിക്കുമെന്നാണ് BJP നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ളതാണ്. കേരളത്തിൽ ഒരു സീറ്റിൽ പോലും വിജയസാധ്യത ഉറപ്പിക്കാൻ പറ്റാത്ത പാർട്ടിയാണ് BJP. എന്നിട്ട് പോലും BJPയുടെ പ്രധാന നേതാക്കൾ കേരളത്തിൽ തമ്പടിച്ച് ഇത്തരം ഭീഷണികൾ മുഴക്കുന്നത് എന്തുദ്ദേശത്തിലാണ് എന്നത് കൗതുകകരമായ കാര്യമാണ്. അട്ടിമറി നടത്തിക്കളയാം എന്ന് കരുതിയാണ് ഈ പുറപ്പാടെങ്കിൽ സംഘപരിവാർ സ്വപ്നം കാണാത്ത തിരിച്ചടി കേരളം അവർക്ക് നൽകുക തന്നെ ചെയ്യും. RSSന്റെ വർഗീയ നീക്കങ്ങൾക്ക് വളർന്നു പൊങ്ങാൻ പറ്റുന്ന ഇടമല്ല ഈ കേരളം. ഒരു വർഗീയതയെയും ജനങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ത്രിപുരയിലെ കോൺഗ്രസിനെ അപ്പാടെ വിഴുങ്ങിയാണ് BJP തടിച്ചു ചേർത്തത്. ഇവിടെ കോൺഗ്രസും ലീഗും ചേർന്നുകൊണ്ട് അത്തരം നീക്കങ്ങൾ നടത്തിയപ്പോൾ ജനങ്ങൾ അത് പരാജയപ്പെടുത്തുകയും LDFനോടൊപ്പം അണിനിരക്കുകയും ചെയ്തതും ചരിത്രമാണ്. കോലീബി എന്ന പരസ്യസഖ്യത്തെ
നിലംതൊടിയിക്കാതെ നാടുകടത്തിയ കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ്, പുത്തൻ അവസരവാദ സഖ്യത്തിൻ്റെ എല്ലാ വ്യാമോഹങ്ങളും അറബിക്കടലിലേക്ക് വലിച്ചെറിയും. വികസന കാര്യങ്ങളിൽ കഴിഞ്ഞ 5 വർഷം നടന്ന കാര്യങ്ങൾ പ്രതിപക്ഷം ചർച്ച ചെയ്യാനേ പുറപ്പെടുന്നില്ല. വികസനവും ക്ഷേമവും ജനങ്ങളുടെ അവകാശമാണ് എന്ന നിലപാടാണ് LDFനുള്ളത്. 30,000 കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ജനങ്ങൾക്ക് നൽകിയത്. 8,830 കോടി രൂപ ലൈഫ് പദ്ധതിക്ക് ചെലവഴിച്ചത് ഈ കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ്. 3,000 കോടിയിലധികം രൂപ സ്കൂളുകൾ ഹൈടെക് ആക്കാൻ വിനിയോഗിച്ചതും ഇതേ നിലപാട് മൂലമാണ്. ആശുപത്രികളുടെ വളർച്ച, കാർഷിക രംഗത്തെ ഉൽപ്പാദന വർധനവ്, വിശപ്പുരഹിത കേരളത്തിനായുള്ള ചുവടുവെപ്പ്, ഇത്തരത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒന്നായി നാടിൻ്റെ വികസനത്തെ മാറ്റാനായി എന്നതാണ് LDF സർക്കാരിൻ്റെ അഭിമാനം. ഇങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് BJP ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് ഇത്തരമൊരു കാഴ്ചപ്പാട് കാണാനാകും? അപ്പോൾ കേരളം എല്ലാ തുറകളിലും മുന്നിലെത്തി, അത് ചർച്ച ചെയ്യുന്നതിൽ രണ്ടു കൂട്ടരും തയ്യാറല്ല, അതിൽ നിന്ന് ഒളിച്ചു ഓടുകയാണ്. കേരളം കേരളമായി തന്നെ നിൽക്കും. വികസനം ചർച്ച ചെയ്യാനില്ല, ഇരട്ട വോട്ട് ചർച്ച ചെയ്യാം എന്നാണ് UDF വാദിക്കുന്നത്. വോട്ട് ചേർക്കുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ചെയ്യേണ്ടത്. അതിനുള്ള ഭരണഘടനാപരമായ അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇരട്ടിപ്പുണ്ടെങ്കിൽ ഒഴിവാക്കപ്പെടണം എന്നതിൽ ആർക്കും വ്യത്യസ്തതയില്ല. അപാകതകൾ കണ്ടെത്തി തിരുത്തപ്പെടുകയാണ് വേണ്ടത്. ഞങ്ങൾ പ്രാദേശിക തലത്തിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. UDF ആ സാധ്യത വിനിയോഗിച്ചിട്ടുണ്ടോ? അത് പറയേണ്ടത് അവർ തന്നെയാണ്. അതിനു പകരം പ്രതിപക്ഷ നേതാവ് മറ്റൊരു കാര്യമാണ് ചെയ്തു കാണുന്നത്. 400,000-ത്തിലധികം പേരുകൾ പ്രസിദ്ധീകരിച്ച് അവരെ കള്ള വോട്ടർമാരായി ചിത്രീകരിച്ചിരിക്കുന്നു. ഒരേ പേരുള്ളവർ, സമാനമായ പേരുകളുള്ളവർ, ഇരട്ട സഹോദരങ്ങൾ, ഇവരൊക്കെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കള്ള വോട്ടർമാരാണ്. പലതരത്തിൽ ഇരട്ട വോട്ട് വരാറുണ്ട്. ഒരു പെൺകുട്ടി, ഒരു യുവതി വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ നാട് മറ്റൊരു സ്ഥലത്താണെങ്കിൽ അവിടെ വോട്ട് ചേർക്കും. സാങ്കേതിക കാരണങ്ങളാൽ ആദ്യ ലിസ്റ്റിൽ ചിലപ്പോൾ വോട്ട് കണ്ടേക്കാം. അത് കൊണ്ട് മാത്രം ആ പെൺകുട്ടി വ്യാജ വോട്ടറായി എന്ന് പറയാൻ പറ്റും? രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യാൻ പാടില്ല, രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യാതെ നോക്കണം.
അതിനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതേപോലെ തന്നെ കോടതിയും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇവിടെ പ്രതിപക്ഷേതാവ് അതൊന്നുമല്ല ചെയ്യുന്നത്. ഇവിടെ ഇരട്ട വോട്ട് പല കാരണങ്ങളാൽ വരുമല്ലോ, അദ്ദേഹത്തിന് തന്നെ അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഇരട്ട വോട്ടുണ്ടായി എന്ന് പറയുന്നില്ലേ? ഇത് അദ്ദേഹത്തിൻ്റെ ആരോപണത്തെ തുടർന്ന് ട്വിറ്ററിലും മറ്റും ദേശീയ തലത്തിൽ തന്നെ കേരളത്തിനെതിരെ വലിയ അപവാദ പ്രചരണമാണ് നടന്നു വരുന്നത്. വലതുപക്ഷ വർഗീയ ഹാൻഡലുകൾ ഇക്കാര്യത്തിൽ മത്സരിക്കുകയാണ്. 20 ലക്ഷം ബംഗ്ലാദേശികൾ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയെന്നാണ് അവർ ആക്ഷേപിക്കുന്നത്. അപ്പോൾ കേരളത്തിനെ ലോകത്തിനു മുൻപിൽ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കാണ് പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്നത്. തെറ്റായ ആരോപണങ്ങൾ കേരളത്തിനെതിരെയുള്ള ആയുധങ്ങളായാണ് കേരള വിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പങ്കുവച്ച വിവരങ്ങളിലെ പൊരുത്തക്കേടുകൾ ഇതിനോടകം പലരും തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെയ്തികളിലെ നൈതികതയെയും സ്വകാര്യതാ ലംഘനത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. നിയമവിധേയമായ മാർഗങ്ങളിലൂടെ തന്നെയാണോ ഈ വിവരങ്ങൾ ശേഖരിച്ചത്? അതേപോലെ തന്നെ ഇത് പ്രോസസ് ചെയ്ത് പ്രസിദ്ധീകരിച്ചത് നിയമവിധേയമായിരുന്നു? ഇക്കാര്യത്തിലൊക്കെ ഗൗരവമായ സംശയം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് ഭീഷണി രൂക്ഷമായി വരുന്ന ഘട്ടത്തിൽ രോഗബാധയുടെ കൃത്യമായ കണക്കുകൾ വിശകലനം ചെയ്ത് പ്രതിരോധം ആസൂത്രണം ചെയ്യാൻ സർക്കാർ നടത്തിയ ശ്രമങ്ങളെ ഡാറ്റ കച്ചവടം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ആക്ഷേപിച്ചത്. അന്ന് ഡാറ്റ സുരക്ഷിതത്വം, സ്വകാര്യത എന്നൊക്കെ വിളിച്ചു പറഞ്ഞവർ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ട്. ഇപ്പോൾ പൗരന്മാരുടെ സ്വകാര്യ വിവരം പുറത്തു കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ശരിയായി ജീവിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്ന സ്ഥിതിയുമുണ്ടായിരിക്കുന്നു. രേഖകൾ പ്രസിദ്ധീകരിച്ചത് ഇന്ത്യയിൽ നിന്നല്ല എന്നും പറയുന്നു. കേരളത്തെ ലോകത്തിനു മുന്നിൽ വ്യാജ വോട്ടർമാരുടെ നാടാക്കി ചിത്രീകരിച്ചിരിക്കുന്നു. പരാജയഭീതി ഉണ്ടാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് പുറപ്പെടാമോ? രാജ്യത്ത് ഏറ്റവും സ്വതന്ത്രവും നീതിപൂർവവുമായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇടങ്ങളിലൊന്നാണ് നമ്മുടെ നാട്. അതിനുമേൽ ചെളിവാരി എറിയാൻ പ്രതിപക്ഷ നേതാവ് തന്നെ പുറപ്പെടാം. ഒരു വോട്ട് പോലും ഇരട്ടിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. കോൺഗ്രസിൻ്റെയും BJP യുടെയും കേന്ദ്ര സർക്കാരുകൾ കഴിഞ്ഞ 3 പതിറ്റാണ്ട് നടപ്പാക്കിയ സ്വകാര്യവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾക്ക് ബദലായ കേരള മാതൃക സംരക്ഷിക്കണോ വേണ്ടയോ? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം. സംഘപരിവാർ വർഗീയതയുടെ വിഷപ്പുക പരക്കാത്ത സമൂഹമെന്ന നേട്ടമാണ്
കേരളം നിലനിർത്തേണ്ടത്. എൽ ഡി എഫിനെ തോൽപ്പിക്കുന്നതിന് ബി ജെ പിയുമായി രഹസ്യധാരണയിലെത്താൻ മടിയില്ലാത്ത യു ഡി എഫിന് കേരളത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യവും സാമൂഹ്യ മൈത്രിയും സംരക്ഷിക്കാൻ കഴിയില്ല. മലയാളിയുടെ അന്തസ് ലോകത്തിൽ ഉയർന്നു നിന്ന കാലമായിരുന്നു കഴിഞ്ഞ 5 വർഷം. അത് തല്ലിക്കെടുത്താനുള്ള വലതുപക്ഷ ശ്രമങ്ങളെ കേരളീയ സമൂഹം തള്ളിക്കളയുന്നതാകും ഈ തെരഞ്ഞെടുപ്പ്. ഇതാണ് പൊതുവിൽ ഇന്ന് പറയാനുള്ളത്. ഇതിങ്ങനെ പലതും വരുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണല്ലോ. എല്ലാ വൈദ്യുതി കരാറും KCB വെബ്സൈറ്റിലുണ്ട്. വൈദ്യുതി മേഖലയിൽ സ്വകാര്യവൽക്കരണം ഞങ്ങളല്ല ആരംഭിച്ചത്, അത് കോൺഗ്രസ്സാണ് തുടങ്ങിവെച്ചത്. അത് പൂർത്തീകരിക്കുന്ന ശ്രമമാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം വൈദ്യുതി രംഗത്ത് നല്ല പുരോഗതി ഈ കാലത്ത് നേടിയിട്ടുണ്ട്. അതും തകർക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടാകാം. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത 5 വർഷമാണ് കടന്നു പോകുന്നത്. അതിൽ കുറച്ച് അസൂയയുണ്ടാകും. കുറച്ച് ദിവസമെങ്കിലും ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഒക്കെ വന്നാൽ ഒരാശ്വാസമാകുമെന്ന് കരുതുന്നുണ്ടാകും. അതിന് വൈദ്യുതി ബോർഡിൻ്റെ ഇടപെടലുകളെ താറടിച്ച് കാണിക്കുകയാണോ വേണ്ടത്? പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ നേരത്തെ കരുതിയ ബോംബ് ഒന്നിതാണെങ്കിൽ അതും ചീറ്റിപ്പോയത് തന്നെയാണ് അനുഭവത്തിൽ കാണാൻ കഴിയുന്നത്. PR ഏജൻസികൾ നാട്ടിലുണ്ട് എന്നുള്ളത് ശരിയാണല്ലോ. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തും ലോകത്തും എല്ലാം PR ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്കിടയിലുണ്ടായ, ഇടതുപക്ഷത്തിനുണ്ടായ സ്വീകാര്യത, അതിന് കാരണം ജനങ്ങളുടെ ക്ഷേമത്തിനും നാടിൻ്റെ പുരോഗതിക്കുമായി കഴിഞ്ഞ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങളാണ്. ആ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുന്നു എന്നതാണ് നാം ആദ്യം കാണേണ്ടത്. ഇവിടെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഒരു തരത്തിലും ചർച്ച ചെയ്യാതെ ഇവിടെ ഇടതുപക്ഷത്തിനും LDFനുമെതിരെ ഹീനമായ നുണപ്രചരണം നടത്താനാണ് പ്രതിപക്ഷം തയ്യാറാകുന്നത്. തോൽവിക്ക് മുന്നേയുള്ള സമയത്തെ ഒരു അങ്കലാപ്പും വേവലാതിയും ഉണ്ടല്ലോ, അതാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെന്നത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം നുണ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ കൃത്യമായ മറുപടി സമൂഹത്തിൽ പരക്കുന്നുണ്ട്. അപ്പം ആ മറുപടി PR ഏജൻസിയാണ് നൽകുന്നതെന്നാണ് ഇവർ കണക്കാക്കുന്നത്. ഇതിൽ LDFന് അങ്ങനെയൊരു PR ഏജൻസിയുടെ ആവശ്യകതയില്ല. ഇവിടെ ഞങ്ങളുടെ രാഷ്ട്രീയം ഹൃദയത്തോട് ചേർത്ത് വെച്ചവരാണ് നാട്ടിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ ആ നുണപ്രചാരകർക്കുള്ള മറുപടി ജനങ്ങൾ നൽകുകയാണ്. LDFനെതിരെ, സർക്കാരിനെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉയരുമ്പോൾ
പ്രതിരോധത്തിൻ്റെ കോട്ടയായി ഇവരാണ് മാറുന്നത്. അപ്പോൾ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം അവരേറ്റെടുക്കുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ സ്വയം സമർപ്പണം ചെയ്തവരാണ് ഇടതുപക്ഷത്തിനായി ശബ്ദമുയർത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ. സത്യാനന്തര കാലത്തെ മാധ്യമ കെട്ടുകഥകൾ അല്പായുസ്സായി മാറുന്നതിൽ അവർ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. ഇപ്പം തന്നെ കേരളം കള്ളവോട്ടിൻ്റെ നാടാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വസ്തുനിഷ്ഠമായി എങ്ങനെ തുറന്നു കാട്ടുന്നു എന്ന് പരിശോധിച്ചാൽ എല്ലാവർക്കും അത് ബോധ്യപ്പെടും. അസത്യങ്ങൾ ആയുധങ്ങളാക്കി ഇടതുപക്ഷത്തെ പലരും വേട്ടയാടിയപ്പോൾ ആ തിന്മക്കെതിരെ പ്രതിരോധിക്കാൻ സോഷ്യൽ മീഡിയയെ തന്നെ വേദിയാക്കിയ സുഹൃത്തുക്കൾ ആയിരക്കണക്കിലാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ആദ്യകാല രൂപമായ ബ്ലോഗുകളുടെ കാലത്ത് തന്നെ തങ്ങൾക്ക് ലഭ്യമായ എല്ലാ വേദികളിലും ഇടത് രാഷ്ട്രീയ പ്രതിരോധമുയർത്തി കേരളത്തിൻ്റെ പുരോഗമന രാഷ്ട്രീയ ചേതനയുടെ ശക്തമായ തുടർച്ച അതാണ് ഇപ്പോഴും കാണുന്നത്. എവിടെയും ഒരു അവകാശവാദവും ഉയർത്താതെ നിതാന്ത ജാഗ്രതയോടെ LDFനും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും കാവലായി നിൽക്കുന്ന സഖാക്കൾക്ക് നന്ദിയും അഭിവാദ്യവും അർപ്പിക്കുന്നു. അവരാണ് ഈ പറയുന്ന PR ഏജന്റുകളെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. മാധ്യമങ്ങളുടെ താല്പര്യങ്ങൾ യഥാർത്ഥത്തിൽ ഉടമകളുടെ താല്പര്യങ്ങളാണല്ലോ. അതുകൊണ്ട് ഭൂരിപക്ഷം മാധ്യമങ്ങളും LDF വിരുദ്ധ ഇടതുപക്ഷ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരാണ്. അത്തരത്തിൽ നീതിരഹിതമായ എതിർപ്പുകൾ ഉയർന്ന എല്ലാ ഘട്ടങ്ങളിലും സത്യം വിളിച്ചു പറയാൻ തയ്യാറായത് ഇന്നാട്ടിലെ സാധാരണക്കാർ തന്നെയാണ്. ആ ശക്തിയാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് കൂടുതൽ ബലപ്പെടുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇടതുപക്ഷത്തെ കളങ്കപ്പെടുത്താനും നടത്തുന്ന നുണപ്രചരണങ്ങൾക്കെതിരെ നല്ല ജാഗ്രതയോടെ ഇനിയും ഇടപെടാൻ കഴിയേണ്ടതുണ്ട്. ഇടതുപക്ഷം ജനങ്ങളുടെ പക്ഷമാണ്. രാഷ്ട്രീയ സമരങ്ങളിൽ ഞങ്ങളുടെ കേസ് വാദിക്കുന്നതും ഇതേ ജനങ്ങൾ തന്നെയാണ്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. അതാണ് ഇടതുപക്ഷവും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ഇത്തരമൊരു കരുത്ത് ഞങ്ങളോടൊപ്പമുണ്ട്. ഇതാണ് ഞങ്ങളുടെ PR ഏജൻസി. മറ്റ് നിങ്ങൾ കാണുന്ന PR ഏജൻസിയുടെ ആവശ്യം ഞങ്ങൾക്ക് വരുന്നില്ല. അതൊക്കെ ഈ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ശീലത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്. ഇപ്പോൾ പ്രളയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ജലകമ്മീഷന്റെ പഠന റിപ്പോർട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മദ്രാസ് IITയുടെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയ സ്വതന്ത്രമായ പഠനം ഉണ്ടായിരുന്നു. അതിൻ്റെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതൊക്കെ പുറത്തു വന്നതാണ്. ഈ രണ്ട് റിപ്പോർട്ടുകളും വെള്ളപ്പൊക്കത്തിന് കാരണമായത് അപ്രതീക്ഷിതമായി ആ ദിവസങ്ങളിലുണ്ടായ അതിതീവ്ര മഴയായിരുന്നുവെന്നും ഫലപ്രദമായ ഡാം മാനേജ്മെൻറ്റ് മൂലം പ്രളയത്തിൻ്റെ തീവ്രതയിൽ
ചെറിയ കുറവ് വരുത്താൻ കഴിഞ്ഞുവെന്നുമാണ് പറയുന്നത്. അതാണ് ആ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. IIT മദ്രാസ് നടത്തിയ പഠനം അന്താരാഷ്ട്ര പ്രശസ്തമായ കറൻറ്റ് സയൻസ് എന്ന ഇൻ്റർനാഷണൽ ജേണലിൽ വിശദമായ പരിശോധനകൾക്ക് ശേഷം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത്രത്തോളം ആധികാരികമായ പഠനങ്ങൾ നടന്നു കഴിഞ്ഞ ഒരു വിഷയമാണിത്. അപ്പോൾ അത്തരം പഠനങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയോ അതിനെക്കുറിച്ച് പഠിക്കുകയോ ചെയ്യാതെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ കാര്യങ്ങൾ തീർത്തും സംശയകരമായിട്ടുള്ള ഒന്നാണ്. ആര്? ദാനിയുടെ കുടുംബം. ഏത് കരാർ? അതല്ലേ ഞാൻ പറഞ്ഞു, എന്തും പറയാനും വിളിച്ചു പറയാനും ഒരു വടിയുമില്ലാലും അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ, എന്തും പറയാന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് മലയാള മനോരമ എന്നുള്ള പത്രം ഉള്ളതുകൊണ്ടാണ്. മലയാള മനോരമയാണോ ഉണ്ടാക്കുന്നത്, പ്രതിപക്ഷ നേതാവാണോ ഉണ്ടാക്കുന്നത് നോക്കിയാൽ മതി. അതെ, റദ്ദാക്കിയതിനെ പറ്റി പറഞ്ഞല്ലോ. റദ്ദാക്കിയ കരാറിന്റെ കോപ്പി പിന്നെ ഉണ്ടോ? കരാറിന് പോയില്ലേ? പിന്നെ ഏതാണ് കരാറിന്റെ പ്രസിദ്ധീകരിക്കേണ്ട കാര്യം? ആ, റദ്ദാക്കിയെന്നുള്ളതല്ലേ പിന്നെ നേരത്തെ വ്യവസായ സെക്രട്ടറി തന്നെ പറഞ്ഞത്. വ്യവസായ സെക്രട്ടറിയുടെ തന്നെ കത്ത് വന്നില്ലേ? അല്ല, വ്യക്തമായി കഴിഞ്ഞല്ലേ. അതായത് പുകമറ സൃഷ്ടിക്കാനാണ് താല്പര്യം. മലയാള മനോരമയെ പോലൊരു പത്രം ഈ തരത്തിലേക്ക് കഥപ്പതിക്കാൻ പാടില്ല. കോവിഡിന്റെ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇപ്പൊ കാര്യങ്ങൾ നിയന്ത്രിച്ച് നടന്നു പോകുന്നത്. അത് അതേ നിരക്ക് തുടരണം തന്നെയാണ് കാണുന്നത്. നല്ല നിയന്ത്രണങ്ങൾ നമ്മൾ എല്ലാവരും പാലിക്കണം, അത് കൂടുതൽ ശക്തമായിട്ട് തന്നെ പാലിച്ചു പോകണം. ഒരു ശങ്കിക്കേണ്ട കാര്യം നമ്മൾ കാണേണ്ടത്, ഒരു വ്യാപനത്തിന്റെ സാധ്യതയുണ്ട്, അത് തടയാൻ വേണ്ടി കൂടുതൽ ജാഗ്രത നമ്മൾ പാലിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അത് അദ്ദേഹത്തോട് ചോദിച്ചാലേ പറയാൻ പറ്റും. അദ്ദേഹം ഏത് കൂട്ടത്തിലാണെന്ന് വെച്ചാൽ അവർ പറയട്ടെ, അത് അവരെല്ലാവരും പാലിക്കുന്നുണ്ടോ അതല്ലേ പറയാൻ പറ്റും. ശരി, നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിരിക്കുക, അന്നേരം മനസ്സിലാവും. എൻ്റെ വീട്ടിലെടുത്ത് വന്നിരുന്നാൽ മനസ്സിലാവില്ല ആരൊക്കെയാ വരുന്നത്. ശരി,